Welcome viewers to the very next episode of Crankingz. ഞങ്ങളുടെ വീഡിയോസിൻ്റെ ഇടയിൽ ചില ടെമ്പററി ഇഷ്യൂസ് കാരണം വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വട്ടം ഞങ്ങളുടെ എപ്പിസോഡിൽ വളരെ മനോഹരമായ ഒരു പവർഫുള്ളായ ഒരു വാഹനപ്രേമികൾക്കിടയിൽ തന്നെ വളരെ ഐക്കോണിക് ആയിട്ടുള്ള ഒരു ഗസ്റ്റിനെയാണ് ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അത് മറ്റാരുമല്ല, മാരുതി സുസുക്കി ജിപ്സി. എൻതൂസിയാസ്റ്റ് ജനറേഷൻ ഗ്യാപ്പിൽ വളരെ ഡിഫറൻസ് വരുന്നുണ്ടെങ്കിലും ആ ഡിഫറൻസ് ഒന്നും തന്നെ ബാധിക്കാതെ നിലനിന്ന് പോകുന്ന വാഹനങ്ങൾ നമ്മൾക്കിടയിൽ ഒരുപാടുണ്ട്. അതിൻ്റെ ഇടയിലും ഏറ്റവും പ്രസക്തി ആർജിച്ച ഒരു ഐക്കോണിക് വാഹനമാണ് മാരുതി സുസുക്കി ജിപ്സി. 1985 മുതൽ തന്നെ മാരുതി സുസുക്കി ഇന്ത്യയിൽ ഇൻട്രൊഡക്ഷൻ നടത്തിയ ഈ ഒരു വാഹനം ഇന്നും ഏകദേശം 30-35 വർഷത്തോളമായിട്ട് പോലും വാഹന എന്തൂസിയാസ്റ്റുകളുടെ ഇടയിൽ വളരെയധികം ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു മോഡലാണ് മാരുതി സുസുക്കി ജിപ്സി. അതിനെ സ്റ്റോക്ക് രീതിയിലും ഓഫ് റോഡ് പർപ്പസിനുമൊക്കെ ആയി തന്നെ പല രീതിയിലും മോഡിഫൈ ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരു വളരെ നമ്പേർഡായിട്ടുള്ള എന്തൂസിയാസ്റ്റ് നമ്മളുടെ നാട്ടിലുണ്ട്. അപ്പോൾ അത്തരം പാഷനേറ്റ്ലി മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു എന്തൂസിയാസ്റ്റിൻ്റെ മാരുതി സുസുക്കി ജിപ്സി ആണ് നമ്മളിവിടെ ഇന്ന് നമ്മളെ എപ്പിസോഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കമ്മിങ് ടു ദി വെരി ബ്രീഫ് ഇൻട്രൊഡക്ഷൻ, നമ്മളെ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ മാരുതി സുസുക്കി ജിപ്സിയെക്കുറിച്ചുള്ളൊരു വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു ഡിസ്ക്രിപ്ഷൻ. ഏകദേശം 1995 മാരുതി സുസുക്കി ജിപ്സി എന്ന ഈ ഒരു മോഡൽ, ഈ വളരെ മനോഹരമായ 4 വീൽ ഡ്രൈവ് ഈ ഒരു മോഡൽ നമ്മളെ ഇന്ത്യയിൽ ഇൻട്രൊഡക്ഷൻ നടത്തുന്നത്. ആ കാലഘട്ടങ്ങളിൽ 4 വീൽ ഡ്രൈവിന് ഇത്തരമൊരു മനോഹരമായൊരു ഷേപ്പും ഇത്രയും മനോഹരമായൊരു പവർഫുൾ എൻജിനും അന്ന് നൽകിയത് മാരുതി സുസുക്കിയാണ്. നമുക്കന്ന് വളരെ റിലയബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ തന്നെ വളരെ മനോഹരമായ ഒരു മോഡലായിരുന്നു അന്ന് 1995 ഏകദേശം മാരുതി അന്ന് ഇൻട്രൊഡക്ഷൻ നടത്തിയിരുന്നത്. 1995 ഈ മാരുതി സുസുക്കി ഇന്ത്യയിൽ ഇൻട്രൊഡക്ഷൻ നടത്തുമ്പോൾ F10A എന്ന എൻജിൻ സീരീസ് ആയിരുന്നു ഇൻട്രൊഡക്ഷൻ നടത്തിയത്. അതായത് 970cc 1000cc എന്ന ഡിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലും 970cc ആയിരുന്നു, 970cc ആയിരുന്നു അന്ന് ഈ വാഹനത്തിൽ വന്നുകൊണ്ടിരുന്നത്. ആ സീരീസ് ഓഫ് എൻജിനെ നമ്മൾ അന്ന് കോഡ് നെയിം ചെയ്തിരുന്നത് MG410 എന്നായിരുന്നു. MG എന്ന് പറയുന്നത് മാരുതി ജിപ്സി 1000 ലിറ്റർ എൻജിൻ, അങ്ങനെയായിരുന്നു MG410. അങ്ങനെയാണ് നമ്മൾ ചില മാരുതി സുസുക്കികൾ പഴയത് കാണുന്ന സമയത്ത് നമുക്ക് അതിനകത്തൊരു സ്റ്റോക്ക് വണ്ടികൾ കാണാം. ഇന്ന് വാഹനങ്ങളെല്ലാം മോഡിഫൈഡ് ആണ്. അന്ന് വന്നിരുന്ന വാഹനങ്ങളിൽ MG410 എന്നൊരു സ്റ്റിക്കർ അല്ലെങ്കിൽ ഒരു ബാഡ്ജ് നമുക്ക് കാണാൻ കഴിയും. അത് മാരുതി സുസുക്കി 1000 ലിറ്റർ എന്ന് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റിക്കറായിരുന്നു. അന്ന് ഒരു 4 സിലിണ്ടർ 970cc എൻജിനായിരുന്നു വന്നുകൊണ്ടിരുന്നത്. 45 PS ആയിരുന്നു അന്ന് അതിൻ്റെ പവർ ഔട്ട്പുട്ട് വന്നുകൊണ്ടിരുന്നത്. അതിന് വാഹനപ്രേമികളുടെ ഇടയിൽ വളരെ ട്രെൻഡിങ് ആയിരുന്നു. എന്നാൽ തന്നെയും ബേസിക്കലി അതിന് ലോ ഫ്യൂവൽ കൺസംഷനും പിന്നീട് അതിൻ്റെ ബമ്പി റൈഡ്സ്, അതിൻ്റെ ലീഫ് സസ്പെൻഷൻസിനെ കൊണ്ട് തന്നെ കംഫർട്ട്, അതായത് നമ്മൾ ഓൺ റോഡിൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള റൈഡൊക്കെ ആയിരുന്നു അന്ന് ഉണ്ടായിരുന്ന രണ്ട് പോരായ്മകൾ. എന്നാൽ 1996 ഈ വാഹനം ഈ F10A സീരീസ് എന്നുള്ള എൻജിൻ കംപ്ലീറ്റ്ലി അലൂമിനിയം മെയ്ഡ് 1.3 ലിറ്റർ എൻജിനിലേക്ക് മാറ്റുകയും അന്ന് വൈറ്റ് ട്രാക്ക് എന്നുള്ളൊരു എൻജിൻ ഇൻട്രൊഡക്ഷൻ നടത്തുകയും ചെയ്തു. അതായത് MG410 എന്ന റെപ്രസെൻറ്റേഷൻ്റെ കൂടെ MG410W വൈറ്റ് ട്രാക്ക് മീൻസ് നമ്മളെ ഈ വീൽ ബേസിസിൽ, ഈ ഫ്രണ്ട് വീൽ ബേസിസിൽ ഒരു 90 mm കൂടി ഇൻക്രീസ് വരുത്തി വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി കുറച്ചും കൂടി ഇൻക്രീസ് ചെയ്യാൻ ഓൾ ഓവർ ഇൻ്റർനാഷണൽ. അത് എന്താ ബേസിക്കലി സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ ഓവർ ഇൻ്റർനാഷണലി മാരുതി സുസുക്കി ജിപ്സീസിനൊരു റോൾ ഓവർ പ്രോബ്ലം ഉണ്ടെന്നുള്ളൊരു ചൊല്ല് മൊത്തത്തിൽ പറഞ്ഞു തുടങ്ങി. ആ സമയത്ത് വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി കൂട്ടുവാൻ വേണ്ടി ഒരു വൈറ്റ് ട്രാക്ക് ഒരു 90 mm വീൽ ബേസ് കൂട്ടിയിട്ട് ഒരു വൈറ്റ് ട്രാക്ക് മോഡൽ 95 ഇൻട്രൊഡക്ഷൻ നടത്തി. അത് വളരെ സക്സസ് ആയിരുന്നു. അതിനുശേഷം ഒരു കംപ്ലീറ്റ്ലി അലൂമിനിയം മെയ്ഡ് G13BA എന്നുള്ളൊരു എൻജിൻ ഇൻട്രൊഡക്ഷൻ നടത്തി. അത് വളരെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു എൻജിനായിരുന്നു. ഈ വാഹനത്തിൽ വളരെ ഒരു ഡബിൾ ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിൽ, അതായത് MG413W 1000cc നിന്ന് നേരെ തന്നെ 1.3
നമ്മളെ സെയിം മാരുതി എസ്റ്റീമിന് വന്നിരുന്ന എൻജിൻ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് വളരെ മനോഹരമായ ഒരു 1.3 ലിറ്റർ കാർബുറേറ്റർ എൻജിൻ 96-ൽ മാരുതി സുസുക്കി ജിപ്സിയിൽ സ്വാപ്പ് ചെയ്തു. അത് വളരെ ട്രെൻഡിങ് ആയിരുന്നു, വളരെ വിജയകരമായി മുമ്പോട്ട് പോയി. അതിനുശേഷം ആ ഒരു എൻജിൻ 2000 കാലയളവ് വരെ അത് മുമ്പോട്ട് പോയി. ശേഷം 2000-ന് ശേഷം MG413 തന്നെ കംപ്ലീറ്റ്ലി MPFയിലേക്ക് സ്വാപ്പ് ചെയ്തു. അതായത് മൾട്ടി പോയിൻറ്റ് ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റത്തിലേക്ക് കംപ്ലീറ്റ്ലി കാർബറേറ്റർ സിസ്റ്റം ഫുൾ ഡിസ്പ്ലേസ്ഡ് ആയിട്ട് MPFI മൾട്ടി പോയിൻറ്റ് ഫ്യൂൽ ഇഞ്ചക്ഷനിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുകയും ഇന്നും അത് വളരെ ട്രെൻഡിങ് ആയി, വളരെ വളരെ മനോഹരമായി തന്നെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എൻജിൻ. അത് നോർമലി 2010-ൽ തന്നെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ്ലി മാരുതി സുസുക്കിയുടെ സ്റ്റോപ്പായിരുന്നു, നോർമൽ കൺസ്യൂമേഴ്സിന് സ്റ്റോപ്പായെങ്കിലും ഇത് പണ്ട് 95 കാലഘട്ടങ്ങളിൽ മുതൽ തന്നെ ലോ എൻഫോഴ്സ്മെൻറ്റ് യൂസ് ചെയ്തതുകൊണ്ട് ഇന്നും പ്രൊഡക്ഷനുണ്ട്. പക്ഷേ അത് മേക്ക് ഓൺ ഓർഡേഴ്സാണ് കൺസ്യൂമേഴ്സിൻ്റെ ഇടയിൽ. നമുക്കൊരു വാഹനം ജിപ്സി ഇന്ന് മാർക്കറ്റിൽ വേണം എന്നുണ്ടെങ്കിൽ 2018 വരെ എനിക്ക് തോന്നുന്നു അവൈലബിൾ ആയിരുന്നു. ആ സമയത്ത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നമുക്ക് വാഹനം വേണ്ട കൺസ്യൂമേഴ്സിന് ഒരു കമ്പനിയിൽ സ്പെഷ്യൽ ഓർഡർ കൊടുത്തിട്ട് മേക്ക് ഓൺ ഓർഡറിലാണ് നമുക്ക് വാഹനം ലഭിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സീരീസ് ഓഫ് 2018-ൽ വെച്ചിട്ട് നമുക്ക് ജിപ്സി സ്റ്റോപ്പായിരുന്നു. നമുക്ക് വന്നിരുന്ന പ്രൈസ് ഏകദേശം 6 lakhs ആയിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. ഏകദേശം ലാസ്റ്റ് നിർത്തുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു 8 lakhs അറൗണ്ടൊക്കെ ഓൺ റോഡ് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് വന്നിരുന്ന പോരായ്മകൾ സസ്പെൻഷൻസൊക്കെ ലീഫ് സസ്പെൻഷൻസിനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹനത്തിന് വളരെ ബമ്പി റൈഡും ഓൺ റോഡിൽ വളരെ കംഫർട്ടിൻ്റെ ഇഷ്യൂസൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ പോരായ്മകളൊക്കെ മാറ്റാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഇന്ന് നമ്മളുടെ മാർക്കറ്റിൽ കാണുന്ന മിക്ക ജിപ്സീസ് ഒരു 100%-ൽ ഒരു 70% ജിപ്സീസ് മോഡിഫൈഡ് ആണ്. അത് മോഡിഫൈഡ് ടു ദി ടേസ്റ്റ് ആൻഡ് മോഡിഫൈഡ് ഫോർ ദി അപ്ഡേറ്റ്സ്. അതായത് നമുക്ക് ഈ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി, കംഫർട്ട്, പെർഫോമൻസ് ഒക്കെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ലൈറ്റ് മോഡിഫിക്കേഷൻസ് ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ്. അല്ലാതെ ഒരിക്കലും അത് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അല്ലെങ്കിൽ നിയമങ്ങൾക്കെതിരെ ചെയ്തേക്കുന്ന ഒരു മോഡിഫിക്കേഷൻസ് അല്ല ഒരിക്കലും. ആ വാഹനത്തിൻ്റെ വന്നിട്ടുള്ള പോരായ്മകളെ നികത്തുവാൻ വേണ്ടി ചെയ്തിട്ടുള്ള ചില സാങ്കേതിക മാറ്റങ്ങൾ മാത്രം. അതുപോലെ തന്നെ 1995-ൽ അന്ന് ഒരു ക്വിൻ്റ് എസെൻഷ്യൽ ആയിരുന്നു. അന്ന് റാലി പേർപ്പസിൻ്റെ ഇടയിൽ റാലി പേർപ്പസിനൊക്കെ തന്നെ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടൊരു ഐക്കോണിക് ഒരു ലെജൻഡായിട്ട് നിന്നത് അന്ന് ഫിയറ്റ് പത്മിനി ആയിരുന്നു. അപ്പോൾ അന്ന് ഈ ഫിയറ്റിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് ഓട്ടോക്രോസിലും റാലി ഇവൻസിലും നമ്മളെ ജിപ്സി വന്ന് പങ്കെടുക്കാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് ഈ വാഹനപ്രേമികളുടെ ഇടയിൽ തന്നെ ഈ വാഹനം വളരെ ഒരു അലാമിക് റേറ്റിൽ അത് ഇൻഫ്ലുവൻസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഇന്നും വാഹനപ്രേമികൾക്കിടയിൽ ഈ ജിപ്സി ഒരു സ്ട്രോങ്ങർ ഓഫ് റോഡ് വെഹിക്കിളായി ഇന്നും നിലനിൽക്കുന്നു. ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സിനെ പറയുകയാണെങ്കിൽ മഹീന്ദ്ര താറുണ്ട്, ഫോഴ്സ് ഗൂർക്കയൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റിൽ വന്നിട്ടുള്ള പുതിയ മോഡൽസാണ്. പക്ഷേ എന്നാൽ തന്നെയും പ്രൈസ് കമ്പീറ്റ് ചെയ്യുമ്പോൾ പോലും നമുക്കൊരു ഇത്രയും മനോഹരമായൊരു ഷോർട്ട് ബോഡി ഓഫ് റോഡ് വെഹിക്കിൾ, ഇത്രയും റിലയബിൾ ആയിട്ടൊരു ഓഫ് റോഡ് വെഹിക്കിൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഈ ഡിസ്ക്രിപ്ഷന് ശേഷം വളരെ പാഷനേറ്റ്ലി മോഡിഫൈ ചെയ്തിട്ടുള്ള ഒരു മാരുതി സുസുക്കി ജിപ്സി ഇന്ന് നമ്മുടെ ബ്ലോഗിലൂടെ പരിചയപ്പെടാം. വളരെ പാഷനേറ്റ്ലി മോഡിഫൈ ചെയ്തേക്കുന്ന ഒരു ജിപ്സിയാണ് ഇന്ന് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എക്സ്റ്റീരിയർ അപ്പിയറൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ജിപ്സിയുടെ ബമ്പേഴ്സ് റീപ്ലേസ് ചെയ്തിട്ട് ഓഫ് റോഡ് പ്രാഡ് ബമ്പേഴ്സാണ് ഇതിനകത്ത് ഇതിനകത്ത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് ഫോഗ് ലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി വരുന്ന ഫോഗ് ലൈറ്റ്സ്, നോർമൽ കാർസിൽ കാണുന്ന നോർമൽ ഫോഗ് ലൈറ്റ്സ് ഉണ്ടെങ്കിൽ തന്നെയും ഹൈലി പവർഫുൾ ആയിട്ടുള്ള ഹെല്ല എന്ന ജർമ്മൻ ബ്രാൻഡിൻ്റെ റാലി 3000 എന്നൊരു മോഡലാണ് ഇതിൽ. റാലി 3000 ക്ലിയർ ലെൻസ് ഫോഗ് ലൈറ്റ്സ് ആണ് നമ്മളിതിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജിപ്സിയുടെ തന്നെ സ്റ്റോക്ക് ഗ്രിൽസ് തന്നെയാണ് ഇതിന് വന്നിരിക്കുന്നത്. നോർമലി 95-ൽ ഇറങ്ങിയ ഓൾഡ് ജിപ്സിയിൽ നമുക്ക് വന്നുകൊണ്ടിരുന്നത് ഒരു വേർട്ടിക്കൽ ഫ്ലാറ്റ്സ് ഉള്ള ഒരു ഗ്രിൽസ് ആയിരുന്നു. ഇത് 96-ന് ശേഷം 1.3 ലിറ്റർ ജിപ്സി കിങ്ങിൽ വന്നേക്കുന്ന ഹൊറിസോണ്ടൽ ഫ്ലാറ്റ്സ് വരുന്ന ഒരു ഗ്രിൽസാണ്.
അത് തന്നെയാണ് നമ്മളെ സുസുക്കി ജിംനിക്കും സമുറായിക്കും ഒക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രാഡ് ബമ്പേഴ്സിൽ ഒരു നോർമൽ ഫോഗ് ലൈറ്റ്സ്. പിന്നെ നമ്മളുടെ സസ്പെൻഷൻസിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ റെഡ് കളേർഡ് ആയിട്ടുള്ളത് ഷാക്കിൾസ് എന്ന് പറയും. നമുക്ക് ഈ വാഹനം ബേസിക്കലി പറഞ്ഞാൽ ഡോഗ് ബോൺ ഷാക്കിൾസ് എന്നാണ് ഇതിന് നമ്മൾ പറയാറുള്ളത്. ഈ ഡോഗ് ബോൺ ഷാക്കിൾസ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ സ്റ്റോക്ക് ജിപ്സിയിൽ നിന്നൊരു 2 ഇഞ്ച് ലിഫ്റ്റ് നമുക്ക് ഹൈറ്റ് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഈ ഡോഗ് ബോൺ ഷാക്കിൾസ് നമ്മൾ ഈ വാഹനത്തിൽ വെച്ചിരിക്കുന്നത്. അതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിന് റെഡ് കളേഴ്സ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് വരുന്നത് ഇതിൻ്റെ കളർ. ഇതിൻ്റെ ഓണർ തന്നെ വളരെ സമയമെടുത്ത് സെലക്ട് ചെയ്ത ഒരു സാറ്റിൻ സിൽവർ ഗാർണിഷ് കളറാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അത് കംപ്ലീറ്റ്ലി മാറ്റ് ഫിനിഷാണ്, കംപ്ലീറ്റ്ലി സാറ്റിൻ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോണറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്ക് ബോണറ്റ്സിൻ്റെ ഹൂഡ് അത് നമ്മളെ നോർമൽ 95 ഇറങ്ങിയ ഓൾഡ് ഫസ്റ്റ് ജനറേഷൻ ജിപ്സിയിൽ നിന്ന് വ്യത്യസ്തമായി ജിപ്സി കിങ്ങിന് വന്നേക്കുന്ന ഒരു മാറ്റമാണ് ഈ ഈ ബോണറ്റ്സിൽ വന്നേക്കുന്ന ഈ പ്രൊജക്ഷൻ. ഈ ഹൂഡ് പ്രൊജക്ഷനാണ് നമുക്ക് ഈ ജിപ്സിയിൽ കിങ്ങും നോർമൽ ജിപ്സിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാഴ്ചയിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെ നമുക്ക് കൊടുത്തിട്ടുള്ളത് ഇതിൻ്റെ സൈഡ് ഫ്ലെയർസ്. ഇത് നോർമൽ വൈറ്റ് ട്രാക്ക് ബോഡിയാണ്. ലാസ്റ്റ് വന്നേക്കുന്ന ബോഡി, അതായത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ജിപ്സിക്ക് റോൾ ഓവർ ഒരു ഇഷ്യൂ ഉണ്ടെന്നുള്ള ഒരു പരിഗണന കമ്പനി വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഫെൻഡേഴ്സൊക്കെ തന്നെ വൈറ്റ് ട്രാക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീൽ ബേസിൽ ഒരു 90 mm വ്യത്യാസം ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റെബിലിറ്റി കുറച്ചും കൂടി നമുക്ക് ജിപ്സിയിൽ ഇമ്പ്രൂവ് ആയി കാണാനുണ്ട്. അതുപോലെ തന്നെ ടയേഴ്സ് ഇതിന് നോർമലി വരുന്നത് ഒരു 15 ഇഞ്ച് റിമ്മിൽ ഒരു 175 സംതിങ് സൈസ് വരുന്നൊരു വിഡ്ത്ത് വരുന്ന ടയേഴ്സാണ് വരുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഓഫ് റോഡ് സ്പെക്കിലേക്ക് ചേഞ്ച് ചെയ്തു. ഇതിൻ്റെ സസ്പെൻഷൻസ് ഒക്കെ തന്നെ ഷാർക്ക് വീൽ എന്നൊരു ബ്രാൻഡിൻ്റെ സസ്പെൻഷൻസ് ആണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഷാർക്ക് വീൽ കമ്പൈൻഡ് വിത്ത് ഇന്നോവയുടെ ബുഷസും ഷോക്സും ഒക്കെ വെച്ചിട്ട് ഇതിൻ്റെ കംഫർട്ടും ഡ്രൈവബിലിറ്റിയും ഹാൻഡ്ലിങ്ങും ഒക്കെ തന്നെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ വാഹനം മേക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടയേഴ്സും അതുപോലെ തന്നെ അപ്സൈസ് ചെയ്തിട്ടുണ്ട്. നോർമൽ 15 ഇഞ്ച് റിംസ്, 15 ഇഞ്ച് ഓഫ് റോഡ് റിംസാണ് ഈ വാഹനത്തിന് വരുന്നത്. 15 ഇഞ്ച് ഓഫ് റോഡ് റിംസിൽ 31 ഇഞ്ച്, അതാണ് ഇതിൻ്റെ മാക്സിമം. 31 ഇഞ്ച് മാക്സിമം സൈസിൽ വരുന്ന മഡ് ടെറൈൻ ടയേഴ്സാണ്, MT ടയേഴ്സ്. ഓഫ് റോഡ് ടയേഴ്സിലേക്ക് വരുമ്പോഴത്തേക്ക് 80 ടയേഴ്സ് ഉണ്ട്, MT ടയേഴ്സ് ഉണ്ട്. 80 ടയേഴ്സ് മീൻസ് ഓൾ ടെറൈൻ ടയേഴ്സാണ്. അതുപോലെ തന്നെ ഇത് എസ്പെഷ്യലി ഡിസൈൻ ഫോർ മഡ് ടെറൈനാണ്. നമുക്ക് മഡ് ടെറൈനിൽ മാത്രം, മഡും റഫ് ടെറൈനിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടയേഴ്സാണ് ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഡ് ടെറൈൻസിൽ ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് വളരെയധികം മനോഹരമായി നമുക്ക് ഇതിൻ്റെ ഫിൻസിലൂടെ തന്നെ ചെളി അല്ലെങ്കിൽ അങ്ങനെ അത്രയും ഡീപ്പായിട്ടുള്ള പ്രതലത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വളരെ മനോഹരമായി ഒരു നമ്മളുടെ പ്രതലത്തിലേക്കൊരു പിടുത്തം കിട്ടുകയും വളരെ മനോഹരമായി നമുക്ക് ഓരോ ടെറൈൻസിലൂടെയും കടന്നു പോകാനും കഴിയും. അതുകൊണ്ട് തന്നെ പക്ഷേ നമുക്ക് ഓൺ റോഡിൽ ഓടിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ്, നമുക്ക് കംഫർട്ടിൻ്റെ ഒരു ഇഷ്യൂ നമുക്ക് വളരെ വരുന്നുണ്ട്. പക്ഷേ ഓഫ് റോഡ് സ്പെക്കിലാണ് കംപ്ലീറ്റ്ലി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് വളരെയധികം അഡ്വാൻറ്റേജ് ഉള്ള ടയേഴ്സാണ്. അതുപോലെ തന്നെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ക്യാബിൻ നമുക്ക് 95 ഇറങ്ങിയ ഫസ്റ്റ് ജനറേഷൻ ജിപ്സിയിലൊക്കെ തന്നെ സോഫ്റ്റ് ടോപ്പ് ക്യാബിൻസ് ആയിരുന്നു വന്നുകൊണ്ട്, സോഫ്റ്റ് ടോപ്പ് ക്യാബിൻസ് ആയിരുന്നു. അതായത് ഒരു സെമി ഫേണിഷ്ഡ് ആയിരുന്നു, കംപ്ലീറ്റ്ലി അതൊരു സോഫ്റ്റ് ടോപ്പായിട്ട് വരും. അതിനുശേഷം നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ ഒരു പരിഗണന വെച്ചിട്ട് നമ്മൾ അതിനെ സോഫ്റ്റ് ടോപ്പിൽ നിന്ന് ഹാർഡ് ടോപ്പിലേക്ക് കൺവേർട്ട് ചെയ്ത് കമ്പനി തന്നെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊരു കംപ്ലീറ്റ്ലി മോഡിഫൈഡ് വാഹനമായതുകൊണ്ട് തന്നെ ഈ ക്യാബിൻ കംപ്ലീറ്റ്ലി അതിനെ ഡിസൈൻ ചെയ്ത് കംപ്ലീറ്റ്ലി അതിനെ സ്വാപ്പ് ചെയ്ത് നമ്മളൊരു റാലി ക്യാബിൻ ആക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഷോർട്ട് ബോഡി ആയിട്ട്, ഷോർട്ട് ചേസ് ആയിട്ട് നമുക്ക് ഈ വാഹനം ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു കാരിയേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നോർമലി ഒരു അതിൻ്റെ ഒരു അപ്പീലിംഗ് സ്റ്റൈൽ ഓഫ് അപ്പിയറൻസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് ഒരു നമ്മളുടെ കാരിയർ ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ക്യാബിൻ തന്നെ നമുക്കൊരു 2 പാസഞ്ചർ കപ്പാസിറ്റിയിലാണ് ഈ ക്യാബിൻ ഇപ്പോൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. അത് വാഹനത്തിൻ്റെ ആ ഒരു സ്പോർട്ടി ഓഫ് റോഡ് കേപ്പബിലിറ്റി ഒക്കെ തന്നെ ആ ഒരു അപ്പിയറൻസിൽ അപ്പീലിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ റാലി ക്യാബിൻ ആക്കിയിരിക്കുന്നത്. സൈഡ് മിറേഴ്സിലേക്ക് വരുമ്പോൾ സൈഡ് മിറേഴ്സ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ജിപ്സിയുടെ ഷോർട്ട് മിറേഴ്സിൽ നിന്ന് വൈറ്റ് ട്രാക്ക് ബോഡി ആയതുകൊണ്ട് തന്നെ ഇതിനെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഈ കൊടുത്ത സൈഡ് മിറേഴ്സ് ഒത്തിരി വൈഡ് ആക്കിയിട്ടുണ്ട്.
ഇത് കസ്റ്റം സൈഡ് മിറേഴ്സാണ്. നോർമൽ ജിപ്സിക്ക് നമുക്ക് വരുന്ന സൈഡ് മിറേഴ്സ് അല്ല. പിന്നീട് വരുമ്പോഴത്തേനും നമുക്ക് റെയറിൽ വരുമ്പോഴത്തേക്കും നമുക്ക് റെയറിൽ തന്നെ നമ്മളെ ടയേഴ്സിൻ്റെ സ്റ്റെപ്പിനി അതേപോലെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. നോർമലി നമുക്കിത് സ്റ്റെപ്പിനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടയേഴ്സിൻ്റെ സൈസ് കുറച്ചൊരു സ്റ്റോക്ക് ടയേഴ്സ് ടെമ്പററി ആയിട്ട് ഓടാനായിട്ട് പ്ലേസ് ചെയ്യാം. പക്ഷേ വാഹനത്തിൻ്റെ ആ ഒരു മാസ് മോൺസ്റ്റർ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതിൻ്റെ റെയറിലും നമ്മളുടെ ടയേഴ്സ് നോർമൽ അപ്സൈസ് ടയേഴ്സ് തന്നെ കൊടുത്തിരിക്കുന്നത്. ഓഫ് റോഡ് കേപ്പബിലിറ്റി അല്ലെങ്കിൽ ഓഫ് റോഡിൽ വളരെ ഫ്ലെക്സിബിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് ടെറൈൻസിലായാലും നമ്മൾ വെള്ളത്തിലായാലും നമ്മൾ സ്റ്റീപ്പായിട്ടുള്ള പ്രതലത്തിലൊക്കെ തന്നെ വളരെ പ്രശ്നങ്ങളില്ലാതെ എൻജിൻ്റെ വർക്കിംഗ് അതായത് എൻജിൻ്റെ ഇൻടേക്കിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്നോർക്കൽ ആഡ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി വർക്കിംഗ് ആയിട്ടാണ്. നോർമലി നമ്മളിതിൻ്റെ ഒരു അപ്പിയറൻസ് കൂട്ടുവാൻ വേണ്ടി എന്തൂസിയാസ്റ്റ് എപ്പോഴും ഈ വാഹനത്തിൽ സ്നോർക്കൽസ് വെറുതെ ബേസിക്കലി വർക്കിംഗ് അല്ലാത്ത കണ്ടീഷനിലാണ് ആഡ് ചെയ്യുന്നത്. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി വർക്കിംഗ് ആയിട്ടുള്ള സ്നോർക്കൽസാണ്. കംപ്ലീറ്റ്ലി ഇതിൻ്റെ ഇൻടേക്ക് ഇതിൽ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഇൻടേക്ക് വർക്കിംഗ് നമുക്ക് ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഇൻടേക്സ് ഇതുവഴി തന്നെ യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അണ്ടർ ദി ഹൂഡ് ഈ വാഹനത്തിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഓഫ് റോഡ് കേപ്പബിലിറ്റി നിശ്ചയിക്കുന്ന ഏറ്റവും പ്രധാന ഘടകമാണ് എൻജിൻ. ഇതിൻ്റെ എൻജിൻ ആദ്യഘട്ടത്തിൽ 95 കാലഘട്ടങ്ങളിൽ വന്നുകൊണ്ടിരുന്നത് ഒരു 8 വാൽവ് എൻജിനായിരുന്നു. അതിനാണ് നമ്മൾ F10A സീരീസ് എന്ന് നേരത്തെ വിശേഷിപ്പിച്ചിരുന്നത്. ഈ 8 വാൽവ് ഒരു 45 PS ആണ് നമുക്ക് അന്ന് ഡെലിവറി ചെയ്തുകൊണ്ടിരുന്ന ഔട്ട്പുട്ട്. പക്ഷേ അതിനെ പിന്നീട് ഈ പറഞ്ഞ പോലെ തന്നെ അതിനെ നമ്മൾ 1.3 ഓൾ അലൂമിനിയം എസ്റ്റീമിൻ എഞ്ചിനായി സ്വാപ്പ് ചെയ്തു. കാർബറേറ്ററിൽ നിന്ന് MPFയിലേക്ക് വന്നു. എന്നാൽ തന്നെയും ഇത്തരം നമ്മളുടെ ഓഫ് റോഡ് രീതിയിലേക്ക് കംപ്ലീറ്റ്ലി ഓഫ് റോഡ് സ്പെക്കാണ്. കംപ്ലീറ്റ്ലി ഓഫ് റോഡ് സ്പെക്കിലേക്ക് നമ്മൾ ഈ വാഹനത്തിനെ സ്വാപ്പ് ചെയ്യുമ്പോൾ എഞ്ചിൻ്റെ പെർഫോമൻസിൽ അല്ലെങ്കിൽ ആ സ്റ്റോക്ക് പവറിൽ നമുക്ക് ചില പോരായ്മകൾ ഓഫ് റോഡ് കേപ്പബിലിറ്റി ബാധിക്കുന്നത് കൊണ്ട് തന്നെ ഈ വാഹനം നമ്മൾ മാരുതി സുസൂക്കിയുടെ ബെലീനോ 1.6 എഞ്ചിനാണ് ഇതിനകത്ത് സ്വാപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നോർമലി വന്നിരുന്ന 1.3 എഞ്ചിനെ സ്വാപ്പ് ചെയ്ത് മാരുതി സുസൂക്കിയുടെ തന്നെ ബെലീനോ അതായത് 2003 മുതൽ 2007 സീരീസിൽ ഒരു കാലയളവിൽ ഇറങ്ങിയ 1.6 എഞ്ചിനാണ് നമ്മൾ ഇതിനകത്ത് സ്വാപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ്ലി ഈ വാഹനത്തിൻ്റെ ഒരു അത്രയും പാഷനേറ്റായിട്ട് ഇതിനെ മോഡിഫൈ ചെയ്തിട്ട് ഈ ഒരു പോരായ്മ മാത്രം നിലനിർത്തണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു ബെലീനോ തന്നെ ഫുള്ളായിട്ട് വാങ്ങി ബെലീനോ തന്നെ കംപ്ലീറ്റ്ലി സ്വാപ്പ് ചെയ്ത് 1.6 എഞ്ചിൻ 1.6 എഞ്ചിൻ്റെ തന്നെ ട്രാൻസ്മിഷൻ AC കംപ്രസേഴ്സ് എവറിത്തിങ് എന്നാൽ ടെക്നിക്കലി നമ്മളൊരു ബെലീനോ തന്നെ നമ്മൾ ഇതിനകത്ത് സ്വാപ്പ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പെർഫോമൻസ് വളരെ അധികം നല്ല രീതിയിൽ തന്നെ ഇത് പെർഫോമൻസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അത് നമുക്ക് ഈ വാഹനം ഓടിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ അതുപോലെ തന്നെ ബ്രേക്ക് ബൂസ്റ്റേഴ്സ് ഒക്കെ തന്നെ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. 96-ൽ നമ്മളെ ഈ വാഹനം കിങ്ങിലേക്ക് ചേഞ്ച് ആയപ്പോൾ ജിപ്സി കിങ്ങിലേക്ക് ചേഞ്ച് ആവുന്ന സമയത്ത് തന്നെ ഇതിന് ബ്രേക്ക് ബൂസ്റ്റേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്പനിയായിട്ട് തന്നെ ബ്രേക്ക് ബൂസ്റ്റേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്നെയും ഇത്തരം പവർഫുൾ എൻജിനിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ബ്രേക്സ്, സസ്പെൻഷൻ ഒക്കെ തന്നെ. അല്ലാതെ ബേസിക്കലി നമ്മളൊരു എൻജിന് അത്രയും പെർഫോമൻസ് ഔട്ട്പുട്ട് കൊടുത്തതിന് ശേഷം ബ്രേക്സും സസ്പെൻഷൻസും ഒക്കെ ഒന്നും അപ്ഡേറ്റ് ചെയ്യാതിരുന്നാൽ അത് നമുക്കൊരു ഫ്ലോപ്പ് കണ്ടീഷനിലേക്ക് പോകും. വാഹനത്തിൻ്റെ ഡ്രൈവബിലിറ്റി ഒക്കെ തന്നെ അത് ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സേഫ് കണ്ടീഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ എൻജിൻ അപ്ഡേറ്റ് ചെയ്തതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ സെറ്റ് ഓഫ് സസ്പെൻഷൻ, സെറ്റ് ഓഫ് ബ്രേക്സ് എല്ലാം റോട്ടേഴ്സൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനം നമ്മൾ ഓൺ റോഡ് യൂസ് ചെയ്യുന്ന വാഹനമല്ല, കംപ്ലീറ്റ്ലി ഇതൊരു ഓഫ് റോഡ് പെർഫോമൻസിന് വേണ്ടി യൂസ് ചെയ്യുന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പെർഫോമൻസ് അപ്ഡേഷൻസ് ഒക്കെ തന്നെ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് നോർമലി ഒരു ഇടക്കാലത്തൊക്കെ തന്നെ നമ്മളെ MPFI എൻജിൻസിൽ തന്നെ ഒരു മൈലേജ് ഇമ്പ്രൂവ്മെൻറ്റ്, അത് നോർമലി തന്നെ ഒരു 12 to 13 ഒക്കെ തന്നെ നമുക്ക് ഈ വാഹനം യൂസ് ചെയ്യുന്നവർക്ക് മൈലേജ് ഫ്യൂൽ എഫിഷ്യൻസി കിട്ടുന്നുണ്ടെങ്കിൽ തന്നെയും അതിനെ ഒരു ഒരു അപ്ഗ്രഡേഷൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ സ്റ്റോക്ക് ജിപ്സിയുടെ എൻജിനിൽ ക്യാൻഡൻ്റെ റീപ്ലേസ്മെൻറ്റ് ഫിൽറ്റേഴ്സും അതുപോലെ തന്നെ ഒരു ഫ്രീ ഫ്ലോ എക്സോസ്റ്റും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 2 കിലോമീറ്റേഴ്സോളം തന്നെ നമുക്കൊരു മൈലേജിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 1.6 എൻജിൻ അപ്ഡേഷനിൽ കൂടെ തന്നെ നമ്മൾ ഇതിന് ക്യാൻഡൻ്റെ ഒരു ഫിൽറ്റേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രാജ് ഹിങ്കോറാനിയുടെ ഫുൾ ഹെഡർ സിസ്റ്റമാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. രാജ് ഹിങ്കോറാനിയുടെ ഫുൾ ഹെഡർ സിസ്റ്റം 421 സ്പെക്കിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഫ്രീ ഫ്ലോ സിസ്റ്റമാണ്.
അത് രാജ് ഹിങ്കോറാണിയാണ് അത് മേക്ക് ചെയ്തിരിക്കുന്നത്. അതുകൂടെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ K&N റീപ്ലേസ്മെൻറ്റ് ഫിൽറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഈ വാഹനത്തിന് ഒരു 12 to 14 വരെ നമുക്ക് നോർമൽ ഡ്രൈവിൽ കിട്ടുന്നുണ്ട്. അല്ലാതെ സിറ്റി ഡ്രൈവ്സിലൊക്കെ തന്നെ ആണെങ്കിലും ഒരു 9 to 10 ഒക്കെ തന്നെ നമുക്കൊരു ആവറേജ് കിട്ടുന്നുണ്ട്. ഇൻറ്റീരിയേഴ്സിലേക്ക് വരുമ്പോഴത്തേക്ക് നോർമൽ ജിപ്സിയിൽ നിന്ന് തന്നെ നോർമൽ 8 കപ്പാസിറ്റി സീറ്റ് ജിപ്സിയിൽ നിന്ന് നമ്മൾ 2 സീറ്റ് കപ്പാസിറ്റിയിലേക്ക് ആക്കിയിരിക്കുന്നത്. റാലി ക്യാബിൻസാണ് ഇതിനകത്ത് നമ്മൾ സ്വാപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി ക്രാംഡ് ആയിട്ടുള്ളൊരു ക്യാബിനാണ് നമുക്ക് ഈ വാഹനത്തിൽ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ക്രാംഡ് ക്യാബിൻ ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഒരു സ്പോർട്ടി ഫീലും ഈ വാഹനത്തിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുന്നത് ഒരു ക്ലോസ്ഡ് ഓഫ് റോഡ് സ്പോർട്ടി വെഹിക്കിളിൽ ഇരിക്കുന്നൊരു ഫീലാണ്. അതുപോലെ സീറ്റ്സിൻ്റെ കംഫർട്ട്സ് കൂട്ടുവാനായിട്ട് നമ്മൾ നോർമൽ സീറ്റ്സ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി സീറ്റ്സ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് കംഫർട്ട്സ് ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹ്യുണ്ടായി വെർണയുടെ സീറ്റ്സാണ് ഇതിനകത്ത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മളെ ക്യാബിനിലേക്ക് നമ്മളെ സ്പേസിനെ ഇക്വലൈസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡൽ തന്നെയാണ് വെർണയുടെ സീറ്റ്സ്. ഈ ക്യാബിനുമായിട്ട് ഫിറ്റ് ആൻഡ് ഫിനിഷും പെർഫെക്റ്റായിട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ വെർണയുടെ സീറ്റ്സ് പ്രിഫർ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ഇൻറ്റീരിയേഴ്സിലേക്ക് ബെലീനോയുടെ ക്ലസ്റ്റേഴ്സ്, ബെലീനോയുടെ AC, ഇൻസ്ട്രുമെൻറ്റ് പാനൽസ് ഒക്കെ തന്നെ ക്ലസ്റ്റേഴ്സ് ഒക്കെ തന്നെ നമ്മൾ ബെലീനോടെയാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് സ്വാപ്പ് ചെയ്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മളെ ECM എല്ലാം ഉൾപ്പെടെ തന്നെ ഇതിനകത്ത് കംപ്ലീറ്റ്ലി സ്വാപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലസ്റ്റേഴ്സിലുള്ള ഫ്യൂവൽ ഗേജസും ഒക്കെ തന്നെ പെർഫെക്റ്റ്ലി വർക്കിംഗ് ആവാൻ വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക്കൽ ഇഷ്യൂസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ബെലീനോടെ തന്നെ ക്ലസ്റ്റേഴ്സും AC പാനൽസൊക്കെ തന്നെ ഇതിന് ആഡ് ഓൺ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഇതിനകത്ത് ആഡ് ചെയ്ത് വന്നേക്കുന്നത് നമ്മളുടെ ഒരു ഓയിൽ പ്രഷർ ഗേജും വാട്ടർ പ്രഷർ ഗേജും ഒക്കെ തന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ടാക്കോമീറ്ററും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ടാക്കോമീറ്റർ നമുക്ക് നോർമൽ ജിപ്സിയിൽ വരുന്നില്ല, പക്ഷേ ഇത് ബെലീനോയുടെ ക്ലസ്റ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ടാക്കോമീറ്റേഴ്സ് വരുന്നുണ്ട്. എന്നാൽ തന്നെയും അത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു സ്പോർട്ടി നമ്മളൊരു ഡ്രൈവബിലിറ്റിയുടെ ഒരു പഞ്ച് കൂട്ടുവാൻ വേണ്ടി തന്നെ G-Readyയുടെ നമ്മളുടെ വാട്ടർ പ്രഷർ ഗേജും ഓയിൽ പ്രഷർ ഗേജസും ഒരു ചെറിയ ടാക്കോമീറ്ററും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാബിൻ വളരെ മനോഹരമായി തന്നെ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരു 4 വീൽ ഡ്രൈവിൻ്റെ കുട്ടി ഗിയറാണ്. ഇതിനെ നമ്മൾ ബേസിക്കലി നമ്മൾ കുട്ടി ഗിയർ എന്നാണ് വിളിക്കുന്നത്. 4 വീൽ ഡ്രൈവ് ഗിയർ സിസ്റ്റത്തിൻ്റെ ഇടയിൽ നമ്മളൊരു വിളിപ്പേരായിട്ട് കുട്ടി ഗിയർ എന്നാണ് പറയുന്നത്. ഈ കുട്ടി ഗിയറിൻ്റെ സിസ്റ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരു 4 ഓപ്ഷൻസ് വരുന്നുണ്ട്. 4L, 2H, 4H ആൻഡ് ന്യൂട്രൽ. അതിനകത്ത് 2H ആണ് നമ്മളുടെ നോർമൽ 2 വീൽ ഡ്രൈവ് സിസ്റ്റം. നമ്മൾ 2 വീൽ ഡ്രൈവിൽ ഓടിക്കുന്ന സമയത്ത് നോർമൽ നമ്മൾ ഓൺ റോഡ് പർപ്പസിന് നമ്മൾ കൂടുതലായി യൂസ് ചെയ്യുന്നത് 2 വീൽ ഡ്രൈവ് സിസ്റ്റമാണ്. അതാണ് 2H. അതായത് 2 വീൽ ഡ്രൈവ് സിസ്റ്റം അല്ലെങ്കിൽ 2 വീൽ ഡ്രൈവിലേക്ക് എൻഗേജ്ഡ് ആകുമ്പോഴത്തേനും റെയർ ആക്സിൽസിലേക്ക് മാത്രം, ഇതൊരു കംപ്ലീറ്റ്ലി റെയർ വീൽ ഡ്രൈവ് വെഹിക്കിളാണ്, റെയർ ആക്സിൽസിലേക്ക് മാത്രം നമ്മളെ ഡ്രൈവ് ട്രെയിൻ പോവുകയും നമ്മളെ ട്രാൻസ്മിഷൻ പവേഴ്സ് എത്തുകയും റെയർ വീൽസ് മാത്രം നമുക്ക് യൂസ് ചെയ്യാൻ, റെയർ വീൽസ് മാത്രമായിരിക്കും നമുക്ക് പവർ തരുന്നതും. ഫ്രണ്ട് വീൽസ് ഐസിൻ എന്നുള്ളൊരു ജാപ്പനീസ് കമ്പനിയുടെ, അതായത് ജാപ്പനീസ് വാഹന കോമ്പണൻസ് പ്രൊഡക്ഷൻ ചെയ്യുന്നൊരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ സഹായത്തോടു കൂടി തന്നെ നമ്മൾ ഇതിൻ്റെ ആ കോമ്പണൻസ്, അതിൻ്റെ 4 വീൽ ഡ്രൈവ് ഷാക്കിൾ, 4 വീൽ ഡ്രൈവ് സിസ്റ്റംസ് ഒക്കെ തന്നെ ഐസിൻ്റെ ആണ്. അതൊരു ഇടക്കാലത്ത് ഐസിനുമായിട്ടുള്ള ടൈപ്പ് സുസൂക്കി വിട്ടെങ്കിൽ തന്നെയും ഈ വാഹനത്തിൽ യൂസ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ സഹായത്തോടു കൂടി തന്നെ നമ്മളുടെ ഫ്രണ്ട് ആക്സിൽസിൽ നിന്ന് പവർ ട്രെയിൻസിനെ എൻഗേജ് ചെയ്യുകയും നമുക്ക് 2 വീൽ ഡ്രൈവ് സിസ്റ്റം മാത്രമായിട്ട് യൂസ് ചെയ്യാനും കഴിയും. അതായത് ഒരു ഫ്രീ വീലിംഗ് കേപ്പബിലിറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് വീൽസിൽ നിന്ന് ഡ്രൈവ് ട്രെയിനെ എൻഗേജ് ചെയ്ത് 2 വീൽ ഡ്രൈവ് ബാക്കിൽ റെയർ വീൽസിൽ മാത്രം കൊടുത്താണ് ഈ വാഹനം 2 വീൽ ഡ്രൈവ്സിൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 4Lലേക്ക് വരുമ്പോഴത്തേക്ക് അതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു ഡ്രൈവ് മോഡ്, ഏറ്റവും അൾട്ടിമേറ്റ് ഉള്ളൊരു ഓഫ് റോഡ് ഒരു ഗിയർ സിസ്റ്റമാണത്. അത് 4L മീൻസ് നമുക്കൊരു അത്രയും സ്റ്റീപ്പായിട്ടുള്ള ഒരു പ്രതലം അല്ലെങ്കിൽ അത്രയും സ്ട്രെയിൻ കൊടുത്തിട്ട് നമ്മൾ ഇതിനെ എന്തെങ്കിലും നമ്മൾ ടോ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് 4L ആണ് യൂസ് ചെയ്യുന്നത്. ഈ 4L ലോ സ്പീഡ് ഡ്രൈവിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ഈ ഡ്രൈവ് മോഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം 10 km/h സ്പീഡിന് മുകളിലേക്ക് ഈ വാഹനം പോകാതെ നമ്മൾ സൂക്ഷിക്കുക. 10 km സ്പീഡിന് മുകളിലേക്ക് ഈ വാഹനം പോയി കഴിഞ്ഞാൽ എക്സസീവ് സ്ട്രെസ്സ് നമ്മളുടെ ഡ്രൈവ് ട്രെയിൻസ് അല്ലെങ്കിൽ നമ്മളെ ഡ്രൈവ് ട്രെയിൻസിലും നമ്മളുടെ
നമ്മളുടെ 4-wheel ഡ്രൈവ് സിസ്റ്റത്തിൻ്റെ ഒക്കെ തന്നെ കോമ്പണൻസിനെ ഇത് ബാധിച്ച് എക്സസീവ് സ്ട്രെസ്സ് കൊടുത്ത് ആക്സിൽസിനെ ഒക്കെ തന്നെ ഡാമേജ് ചെയ്യാനായിട്ടുള്ള ട്രാൻസ്മിഷൻ കംപ്ലീറ്റ്ലി ഡാമേജ് ആയി പോകാനുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ 4L സിസ്റ്റം യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു 10 കിലോമീറ്റർ സ്പീഡിന് താഴെ മാത്രമേ ഈ വാഹനം യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ പിന്നീട് വരുന്നതാണ് 4H നമുക്ക് നോർമലി നമ്മൾ ഓൺ റോഡ് കണ്ടീഷൻസിലും നമുക്ക് യൂസ് ചെയ്യാം. ഓൺ റോഡ് കണ്ടീഷൻസിൽ തന്നെ നമ്മളുടെ റോഡ്സിൻ്റെ കണ്ടീഷൻ വെറ്റ് ആൻഡ് ഡ്രൈ അല്ലെങ്കിൽ സ്ലിപ്പറി അല്ലെങ്കിൽ ഒരു ലൈറ്റായിട്ടുള്ള മണൽ പോലത്തുള്ള പ്രതലങ്ങളിലൊക്കെ തന്നെ നമുക്ക് 4H എന്നുള്ളൊരു മോഡ് യൂസ് ചെയ്യാം. അത് നോർമലി നമുക്ക് ഓൺ റോഡിൽ യൂസ് ചെയ്യാം. അതിനകത്ത് നമുക്കൊരു സ്പീഡ് ലിമിറ്റേഷൻസ് ഒന്നും തന്നെ പറയുന്നില്ലെങ്കിലും നോർമലി ഈ വാഹനം 2 വീലിൽ യൂസ് ചെയ്യുന്നതായിരിക്കും ഓൺ റോഡിൽ ഏറ്റവും ബെറ്റർ. പിന്നീട് നമ്മുടെ പ്രതലത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മളത് 4Lലേക്കോ 4Hലേക്കോ നമുക്കത് സ്വാപ്പ് ചെയ്യാവുന്നതാണ്. അത് കൂടാതെ ഒരു ന്യൂട്രൽ കണ്ടീഷൻ ഉണ്ട്. ന്യൂട്രലിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഡ്രൈവ് ട്രെയിനിൽ നിന്ന് ഡി എൻഗേജ് ആവുന്നതായിരിക്കും. നമ്മളുടെ ആക്സിൽസ് ഒക്കെ തന്നെ ഈ ഡ്രൈവ് ട്രെയിനിൽ നിന്ന് റെയർ വീലും ഫ്രണ്ട് വീലും അതിനകത്തെല്ലാം ഡി എൻഗേജ് ആയി നോർമൽ ഒരു ഫ്രീ കണ്ടീഷനിലായിരിക്കും വാഹനം കിടക്കുന്നത്. അത് നോർമലി നമ്മളുടെ മെയിൻ ഗിയർ സിസ്റ്റത്തിൽ വരുന്ന ന്യൂട്രൽ ഒരു കണ്ടീഷൻ പോലെ തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനം ഓരോ അപ്ഡേഷൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും എപ്പോഴും മോഡിഫൈ ചെയ്യുന്ന സമയത്ത് ഈ വാഹനത്തിന് സ്റ്റീൽ റിംസ് ആഡ് ചെയ്താലും ഈ വീൽ അപ്സൈസ് ചെയ്യുമ്പോഴൊക്കെ തന്നെ നമ്മളെ ഈ ഒരു എന്തൂസിയാസ്റ്റ് ലൈനിലേക്ക് ഈ വാഹനം കൊണ്ടുവരുമ്പോൾ തന്നെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു മോഡ് ചെയ്യുമ്പോൾ അത് എൻജിൻസിൻ്റെ അപ്ഡേഷൻസിലായാലും ടയേഴ്സിൻ്റെ അപ്ഡേഷൻസ് ആയാലും ഒക്കെ തന്നെ ചെയ്യുമ്പോഴും നമ്മൾ സസ്പെൻഷൻ ഒരു ലൈൻ ഓഫ് അറ്റാച്ച്മെൻറ്റ് എപ്പോഴും കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ എൻജിനെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോഴും ബ്രേക്ക് റോട്ടേഴ്സ് ആയാലും ബ്രേക്സിനെ ആയാലും അല്ലെങ്കിൽ സസ്പെൻഷൻസിനെ ആയാലും എല്ലാം തന്നെ ഒരു ലൈൻ ഓഫ് അറ്റാച്ച്മെൻ്റ് ആയിട്ട് അതിനെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവബിലിറ്റി നമ്മളുടെ പല കാര്യങ്ങളും ഒരു കാര്യം ചെയ്തിട്ട് ഒരു ഹൈ ഉണ്ടെങ്കിൽ ഒരു ഫ്ലോപ്പ് എവിടെയെങ്കിലും സംഭവിക്കുന്ന രീതിയിലേക്ക് വാഹനമായി പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ടുള്ള രീതിയിൽ എപ്പോഴും വളരെ സേഫായിട്ടുള്ള രീതിയിലുള്ള മോഡിഫിക്കേഷൻസ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. വാഹനത്തിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് ഡ്രൈവ് സേഫ്ലി, ബി സേഫ്. അപ്പോൾ ഇനിയും കമ്മിങ് എപ്പിസോഡ്സ് ഒക്കെ തന്നെ ഞങ്ങൾ വളരെ ഷോർട്ട് ഓഫ് ടൈമിൽ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള എന്തൂസിയാസ്റ്റിക് ഐക്കോണിക് ആയിട്ടുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ള വിശ്വാസത്തോടു കൂടി സൈനിങ് ഓഫ്. ഫഹദ് വിത്ത് അരുൺ സ്ക്വയർ. ബൈ.